ഹായ് വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പഴംപൊരി. അതിനാവശ്യമായ സാധനങ്ങൾ: 1 കപ്പ് ഗോതമ്പ് പൊടി, 1/2 കപ്പോളം അരിപ്പൊടി, റവ 2 ടേബിൾ സ്പൂൺ, ഉപ്പ് 1/2 ടീസ്പൂൺ, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ. ബാറ്റർ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ 1.5 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ചക്കച്ചുളകൾ ഒരു 25 എണ്ണം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി, അരിപ്പൊടി, റവ, പഞ്ചസാര, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുത്ത് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നമുക്ക് ബാറ്റർ റെഡിയാക്കിയെടുക്കണം. അതിനുശേഷം പാൻ വയ്ക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ചുളകൾ ഓരോന്നായി ബാറ്ററിൽ മുക്കി നമുക്ക് പാനിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി ഒരു ചക്കച്ചുളയെ 2ആയിട്ട് മുറിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചുള മുഴുവനായിട്ടും കുരു കളഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മറച്ചിടാം. നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുക്കുമ്പോൾ വരിക്കച്ചക്ക പ്രത്യേകം നോക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റൂ. രണ്ട് ഭാഗവും ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ചക്കപ്പഴംപൊരി റെഡിയായി കഴിഞ്ഞു. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.